നമ്മളിപ്പോൾ നെല്ല് കൊയ്യുകയാണ്. അതിന് ശേഷമുള്ള ബാക്കി പരിപാടികൾ എന്തൊക്കെയാണ്? നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട് ഇത് കറ്റേന്ന് നെല്ല് തല്ലി വിറവെടുത്തുന്നു. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നെൽകൃഷി. കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഒത്തിരിയേറെ ആൾക്കാർ നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സംഭവമാണ് നെൽകൃഷി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നെൽകൃഷി ചെയ്ത് കഴിഞ്ഞ് അത് വിളവെടുപ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നെല്ല് നന്നായിട്ട് കൊയ്തെടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മെഷീൻ ഉപയോഗിച്ചും അതുപോലെ കൈകൾ ഉപയോഗിച്ചും കൊയ്തെടുക്കുന്ന കാഴ്ചകളാണ് നമ്മുടെ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് കുളമാവ് സ്വദേശിയായ ശശികുമാറിയുടെ പാടത്തേക്കാണ്. അപ്പോൾ നമുക്ക് പാടത്ത് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായ ഒരു കൃഷിയായിരുന്നു നെൽകൃഷി. കാലം മാറിയതോടെ പലരും നെൽകൃഷി ഉപേക്ഷിച്ചു. നെല്ലിന് നല്ല വില ലഭിക്കാത്തതും മറ്റും പല കാരണങ്ങൾ കൊണ്ടാവാം പലരും കൃഷി ഉപേക്ഷിച്ചത്. എന്നാലും ഇന്നും നെൽകൃഷി ചെയ്യുന്ന പലരും നമ്മുടെ ചുറ്റുമുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന നെല്ലിനെക്കുറിച്ച്, നെൽകൃഷിയെക്കുറിച്ച് നമുക്ക് കാണാം, പഠിക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നെൽപ്പാടത്ത് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടുപുറകെ കാണുന്നതാണ് വളരെ മനോഹരമായ നെൽപ്പാടം. ഈ പാടമാണ് നമ്മളിന്ന് കൊയ്യാൻ പോകുന്നത്. നമുക്ക് കൊയ്യുന്ന കാഴ്ചയിലേക്ക് കിടക്കാം. കൊയ്ത്തുപാട്ടൊക്കെ പാടി നല്ല മൂർച്ചയേറിയ അരിവാള കൊണ്ട് നെല്ല് കൊയ്യുന്നതാണ് പണ്ടുകാലം തൊട്ടുള്ള രീതി. ശശികുമാർ ചേട്ടന്റെ ഭാര്യയും ഭാര്യപിതാവും ചേർന്നാണ് നെല്ല് കൊയ്യുന്നത്. ഇവർ പണ്ട് തൊട്ടേ കർഷക കുടുംബമാണ്. പച്ചക്കറിയും നെല്ലും അതുപോലെ പശു വളർത്തലൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. ഇന്ന് പലരും യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് നെല്ല് കൊയ്യുന്നത്. ആളുകളെ വെച്ച് പണിയുമ്പോൾ സമയനഷ്ടവും മറ്റും ഉണ്ടാകുന്നതുകൊണ്ടാണ് പലരും മെഷീൻ ഉപയോഗിക്കുന്നത്. ഈ പാടത്ത് 4 പേരെ വെച്ച് പണി ചെയ്താൽ 4 ദിവസം കൊണ്ട് പണി തീരുമെന്നാണ് സിന്ധു ചേച്ചി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവർ പാടം കൊയ്യുന്നതിന്റെ കാഴ്ചകൾ കാണാം. കൊയ്തെടുത്ത നെല്ല് ഒരു കൈപ്പിടിയിൽ കൊള്ളുന്ന വിധത്തിലെടുത്ത് നെല്ലുകൊണ്ട് തന്നെ കെട്ടിയെടുക്കുന്ന വിധമാണിത്. ഇതിനെയാണ് നമ്മൾ നെൽക്കറ്റ എന്ന് പറയുന്നത്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ നെൽക്കറ്റ കിട്ടുന്ന പരിപാടിയിലാണ്. അങ്ങനെ നമ്മുടെ നെൽക്കറ്റ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഇരിക്കുന്നതാണ് നെൽക്കറ്റ. ഈ നെൽക്കറ്റ നമ്മൾ തല്ലിയാണ് നെല്ലിനന്ന് വേർതിരിച്ചെടുക്കുന്നത്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് പുതിയ രീതിയിലുള്ള കൊയ്ത്ത് പരിചയപ്പെടാം. കടകളിൽ നിന്ന് വാങ്ങുന്ന പുല്ലുവെട്ടം യന്ത്രത്തിൽ പ്രത്യേകതരം ബ്ലേഡ് ഘടിപ്പിച്ച് കൊയ്യുന്ന രീതിയാണിത്. സാധാരണ ആളുകളെ വെച്ച് 4 ദിവസം കൊണ്ട് ചെയ്യുന്ന പണി ഈ മെഷീൻ ഉപയോഗിച്ചാൽ നമുക്ക് 1.5 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാം എന്നതാണ് ഈ മെഷീന്റെ പ്രത്യേകത. ഇപ്പോൾ മിക്കവരും ഇങ്ങനത്തെ മെഷീനുകൾ ഉപയോഗിച്ചാണ് നെല്ല് കൊയ്യുന്നത്. നമ്മൾ മെഷീൻ ഉപയോഗിച്ച് നെല്ല് കൊയ്യുന്നതിന്റെ കാഴ്ചകളാണ് കാണുന്നത്. തങ്ങളുടെ പാടത്ത് നട്ട നെല്ലിനെ കുറിച്ചും നെൽകൃഷിയെ പറ്റിയും ശശികുമാരന്റെ ഭാര്യ പിതാവ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ നമ്മളോട് സംസാരിക്കും. നമ്മുടെ ഈ നെല്ലിന്റെ ഇനം ഏതാ? 500 എന്ന ഇനമാണിത്. ഇത് ദീർഘകാല വിളവുള്ള ഇനമാണ്. 120 ദിവസത്തെ മൂപ്പാണ് ഇതിനുള്ളത്. ഇവിടെ ഞങ്ങൾ വിതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇറച്ചി നടാറില്ല. സാമാന്യം നല്ല വിളവുണ്ടാകും. എല്ലാ വർഷവും കൃഷി ചെയ്യുന്നുണ്ടല്ലേ? എല്ലാ വർഷവും കൃഷി. ആണ്ടിൽ ഒരു കൃഷിയുള്ളൂ. ഒരു കൃഷിയുള്ളൂ. ഒരു കൃഷി, നെൽകൃഷി. അടുത്ത വേനൽക്കാലത്ത് പച്ചക്കറിയാണ് ചെയ്യുന്നത്. താരതമ്യേന നല്ല വിളവും രുചിയും ഗുണമുള്ള ഇനമാണ്. പഴയ നാടൻ ഇനമാണ്. ഹൈബ്രിഡ് ഇനമൊന്നുമല്ല. ജൈവവളം മാത്രമേ ചെയ്യാറുള്ളൂ. കീടനാശിനികളോ രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. നെല്ല് കൊയ്തെടുത്ത ശേഷം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശശികുമാരന്റെ ഭാര്യ സിന്ധു ചേച്ചി നമ്മളോട് വിവരിക്കുന്നു. ചേച്ചി, നമ്മളിപ്പോൾ നെല്ല് കൊയ്യുകയാണ്. അതിന് ശേഷമുള്ള ബാക്കി പരിപാടികൾ എന്തൊക്കെയാണ്? നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട് ഇത് കറ്റേന്ന് നെല്ല് തല്ലി വിറവെടുത്തുന്നു. കച്ചി ഉണങ്ങാനിടുന്നു. നെല്ല് ഉണങ്ങി പാറ്റി എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പുഴുങ്ങി ഉണങ്ങി മില്ലിൽ കൊണ്ട് കുത്തിച്ച് അരിയാക്കി എടുക്കുന്നു. ഇതൊക്കെയാണ് പിന്നിലുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ. നമ്മൾ കൊയ്തെടുത്ത നെൽക്കറ്റകളാണ് ഈ കാണുന്നത്. ചേച്ചി പറഞ്ഞ രീതിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നെൽക്കറ്റ തല്ലുന്നത്, അതുപോലെ ഉണങ്ങായിടുന്നതും പുഴുങ്ങുന്നതും
അതിനുശേഷം അരിയായി മാറുന്ന കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവരേക്കും ബൈ.